ആലുവ പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ കൂട്ടധർണയുമായി യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി. പി ഡബ്ല്യു ഡി കിൻഫ്രയ്ക്ക് കൊടുത്ത എൻ ഒ സി റദ്ദ് ചെയ്ത് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് റോഡ് റീടാറിംഗ് ചെയ്യണമെന്ന് മന്ത്രിയോടും ഉദ്യോഗസ്ഥരോടും ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. എം പി ബെന്നി ബഹനാൻ ധർണ ഉദ്ഘാടനം ചെയ്തു. പി ഡബ്ല്യു ഡി കിൻഫ്രയ്ക്ക് കൊടുത്തിരിക്കുന്ന എൻ ഒ സി റദ്ദ് ചെയ്ത് എടേപ്പുറം കോമ്പാറ എൻ എ ഡി എന്നീ റോഡ് എത്രയും വേഗം ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കണമെന്ന് എം പി ബെന്നി ബഹനാൻ. യു ഡി എഫ് ആലുവ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ റോഡിലൂടെ വാഹന നിയന്ത്രണം ഉണ്ടാക്കണം. അങ്ങനെ നിയന്ത്രണം ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതിനു വേണ്ടിയുള്ള പഠനം ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണം ഉണ്ടാക്കണമെങ്കിൽ എനി ട്രാഫിക് അവിടെ നിയന്ത്രിക്കപ്പെടില്ല. എത്രയോ നാളുകളായി, എത്രയോ വർഷങ്ങളായി ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ട് വലിയ പൈപ്പിട്ട്. ആ പൈപ്പിട്ട് അവരുടെ പൈപ്പ് പൊട്ടിയാൽ ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ വലിയ ദോഷം കൂടി അനുഭവിക്കുന്നത്. നമുക്കറിയാം പൈപ്പ് പൊട്ടിയാൽ അവരുടെ പ്രദേശം മുഴുവൻ ഒഴിച്ചു പോകുന്നു. ആ പ്രദേശത്ത് അപ്പോൾ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ ആ വാഹനങ്ങൾ പോലും അപകടത്തിൽപ്പെടും. ധർണയ്ക്ക് എം എൽ എ അൻവർ സാദത്ത് നേതൃത്വം നൽകി. എം എൽ എ ആയി 12 വർഷമായിട്ട് ഇതാദ്യമായാണ് പി ഡബ്ല്യു ഡി ഓഫീസിന് മുൻപിൽ തന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കേണ്ടി വന്നതെന്നും പി ഡബ്ല്യു ഡി കിൻഫ്രയ്ക്ക് കൊടുത്ത എൻ ഒ സി റദ്ദ് ചെയ്ത് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് റോഡ് റീടാറിംഗ് ചെയ്യണമെന്ന് മന്ത്രിയോടും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടും നേരിട്ടും രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു സമരത്തിന് നിർബന്ധിതമായതെന്നും എം എൽ എ പറഞ്ഞു. ഈ സൂചനാ സമരം കൊണ്ട് സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുടെയും കണ്ണു തുറന്നില്ല എങ്കിൽ ഇനിയും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് എം എൽ എ അധികാരികൾക്ക് ഉറപ്പു നൽകി. സഭയുടെ നെല്ലിപ്പര എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ മാത്രമാണ് ഈ സമരത്തിലേക്ക് ഇവിടെ ഞാൻ ഉൾപ്പെടെയുള്ള എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇവിടെ ഈ ധർണക്ക് ഇരിക്കേണ്ട സാഹചര്യം. ഇതിനു മുമ്പ് നമുക്കറിയാം കോൺഗ്രസിന്റെ കിഴ്മാട് മണ്ഡലം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു ധർണ സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ നാട്ടുകാർ റോഡ് ഉപദ്രവപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം കണ്ടിട്ടും അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ ലത്തീഫ് പൂഴിത്തറ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബി എ അബ്ദുൾ മുത്തലിബ്, ഐ എൻ ടി യു സി കേന്ദ്ര കമ്മിറ്റി അംഗം വി പി ജോർജ്, ഡി സി സി ഭാരവാഹികളായ ബാബു പുത്തനങ്ങാടി, അഡ്വക്കേറ്റ് പി ബി സുനീർ, എം ജെ ജോമി, വിവിധ ഘടകകക്ഷി നേതാക്കളായ ജി വിജയൻ, പി എ താഹിർ, ആന്റണി മാനൂരൻ, പ്രിൻസ് വെള്ളറയ്ക്കൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ പി എ മുജീബ്, കെ എൻ കൃഷ്ണകുമാർ, തോപ്പിൽ അബു, കെ എസ് മുഹമ്മദ്, ഷെഫീഖ് കീഴ്മാട്, പഞ്ചായത്ത് മെമ്പർ ഷാഹിദ അബ്ദുൾ സലാം, പി എ മെഹബൂബ്, ജേക്കബ് വെളുത്താൻ, യു ഡി എഫ് മണ്ഡലം ചെയർമാൻമാരായ ഫാസിൽ ഹുസൈൻ, ബാബു കൊല്ലംപറമ്പിൽ, ഷരീഫ് ഹാജി, ടി എ ചന്ദ്രൻ, പി കെ സിറാജ്, സെബാസ്റ്റ്യൻ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ ആലുവ. ബി കോമിന്റെ എല്ലാ കോഴ്സുകളും കൂടാതെ സി എ കോച്ചിംഗ്, ടാലി ആൻഡ് ജി എസ് ടി ട്രെയിനിംഗ് ക്ലാസും ഇവിടെ നടത്തുന്നു. സെന്റ് മേരീസ് കോളേജ് ഓഫ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ്.